ബ്രൂത്ത കാർട്ടക്കൺ ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പാർട്ട് 3 ആണ്. അപ്പോൾ 3-ൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിപ്പോൾ ക്ലച്ച് അഴിക്കണം, ഫ്ലൈ വീൽ അഴിക്കണം, പിന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വെച്ച് ക്രാങ്ക് ഷാഫ്റ്റ് പുറത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിസ്റ്റണൊക്കെ എടുത്ത് റിലീസ് ചെയ്ത് ഞങ്ങൾക്ക് കഴുകാനായിട്ട് വാഷിംഗ് തുടങ്ങാം. അപ്പോൾ അതിന് ക്ലച്ച് അഴിക്കാൻ വേണ്ടിയിട്ടേ കണ്ടോ 2, 4, 6 ബോൾട്ട് ഉണ്ട് ഇവിടെ ആയിട്ട് അഴിച്ചു വെച്ചിട്ടുണ്ട്. വളരെ ടൈറ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ ഇവിടെ 2 ബോൾട്ട്, ഇവിടെ 2 ബോൾട്ട്, അങ്ങനെ 2 ബോൾട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ അഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ക്ലച്ച് വെറുതെ ഇങ്ങനെ വലിച്ചാൽ പോരും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഗതി ഊരിപ്പോരും. വേണ്ട, ഇതാണ് ക്ലച്ച്. ഇത് കേട്ടോ, ഇത് പ്രഷർ പ്ലേറ്റും ഇത് ക്ലച്ചുമാണ് കണ്ടോ. ഇതിൻ്റെ ആ ഒരു ആസ്പെക്ടസുള്ള ഭാഗം. അപ്പോൾ ഇതങ്ങനെ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നും പറ്റിയല്ല. അപ്പോൾ ഇത് മാറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യാൻ നേരത്ത് കാണിച്ചിട്ട് ഇത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ക്ലച്ച് മാറണത്. പിന്നെ ഇനിയുള്ളത് ഈ ഫ്ലൈ വീലിൻ്റെ ഈ ബോൾട്ടുകളാണ്. ഇത് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അഴിക്കാനായിട്ടേ നമ്മൾ ചെയ്തതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടാ, ഒരു 14-ൻ്റെ ബോൾട്ട് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചില്ല കണ്ടോ, ഈ ബോൾട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയിലേക്ക് നമ്മളിങ്ങനെ സ്ക്രൂ ഡ്രൈവർ കയറിയിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ ഇത്തിരി ഹാർഡായിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ കയറ്റി പിടിച്ചിട്ട് ഇത് കയറ്റി വയ്ക്കുക. കയറ്റി ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടേ കൈ കൊണ്ട് ഇങ്ങനെ ഒറ്റ അടി അടിച്ചാൽ മതി. അടിച്ചാൽ ഊരിപ്പോരും. അങ്ങനെ ഊരി എടുക്കാമല്ലേ. പിന്നെ ന്യൂമാറ്റിക് ഗണ്ണിലൊക്കെ ഊരി എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് ഊരി മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഈ ബോൾട്ടുകളൊക്കെ ഊരി മാറ്റാം. കണ്ടോ, ഇത്രയും ബോൾട്ടുകളുണ്ട്. ഇത് നമുക്ക് ഊരി മാറ്റാം. രണ്ട് വെറുതെ കണ്ട, ഇത് വെറുതെ ഊരിപ്പോരും. പിന്നെയാണ് ഇത് ഊരി എടുക്കേണ്ടത്. കണ്ട, അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല. ഈ സംഭവം നമ്മളിങ്ങനെ വെറുതെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കിടക്കായിരിക്കുള്ളൂ. കാണിച്ചാലോ ഒന്നുകൂടി. ഊരിപ്പോൾ തന്നെ ഊരിപ്പോരും. അത് വേണ്ട, ഇതിനെ കിടക്കായിരിക്കും. ഈ ബോൾട്ട് കറക്റ്റ് മാച്ച് ചെയ്ത് അങ്ങ് ഇട്ടാൽ മതി. വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഒരു ബെയറിംഗ് ഉണ്ട്. അപ്പോൾ ഈ ബെയറിംഗ് ഇത്തിരി ടൈറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഈ ബെയറിംഗ് വേണമെങ്കിൽ അത് മാറ്റിക്കളഞ്ഞേക്കാം. കാരണം എന്തായാലും അയച്ചാലേ. ഇനി നമുക്കുള്ളത് ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഓയിൽ സീൽ ഉണ്ട്. ഇതാണ് ഈ വലിയ ഓയിൽ സീൽ വരണം കേട്ടോ. അത് ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു ഓയിൽ സീൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓയിൽ സീൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ ഇത് അഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ഊരിക്കഴിഞ്ഞാൽ എല്ലാം വിടിച്ചെടുക്കാൻ പറ്റും, വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇനി അപ്പുറത്തെ വശമുണ്ട്. അപ്പുറത്തെ വശം പമ്പ് കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ വാട്ടർ പമ്പ് പിന്നെ അതേപോലെ ഓയിൽ പമ്പ്, ഇത് രണ്ടും അഴിച്ച് മാറ്റാം. ഓക്കെ, ഇത് ഊരണതിന് മുമ്പ് തന്നെ ഈ വശം ഊരുന്നതിന് മുമ്പ് തന്നെ ഈ ആൾട്ടർനേറ്റർ പിടിപ്പിച്ചിരുന്ന ഹോൾഡിംഗ് ഉണ്ട്, അതങ്ങോട്ട് ഊരി മാറ്റണം. അപ്പോൾ ഊരിയ സാധനങ്ങൾ എപ്പോഴും പറയണ പോലെ അതേ ബോൾട്ട് പലതും പല ലെങ്ത്തൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഇട്ട് വയ്ക്കണത് ഏറ്റവും സേഫ് ആയിട്ടുള്ള പരിപാടി. അവിടെ തന്നെ ഇട്ട് വെച്ചാൽ കാരണം അത് കഴുകുമ്പോൾ ഒന്നും ഇരുന്ന് വെച്ചൊരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഊരാനുള്ളതേ ഈ ഭാഗങ്ങളാണ് ഊരിയെടുക്കേണ്ടത്. മെയിനായിട്ട് ഈ ഭാഗം ഊരിയെടുക്കാം. അപ്പോൾ ഈ ഭാഗം ഊരിയെടുക്കാനായിട്ട് ഈ ഇതുണ്ട്, പമ്പും എല്ലാ കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ പമ്പിൻ്റെയൊക്കെ ഇവിടെ ആൾറെഡി ബോൾട്ടൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ബോൾട്ടും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ഊരി കഴിഞ്ഞാൽ പമ്പ് നമുക്ക് പുറത്തേക്ക് മാറ്റാം. ഇത് ഊരിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 1, 2, ഒരു 3 ബോൾട്ടൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഊരിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത്ര സ്ക്രൂ ഊരുക, ബോൾട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഊരിപ്പോരും. കണ്ടോ, വാട്ടർ പമ്പ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ ഇട്ട് വെച്ചേക്കണോട്ട് ഇവിടെ തന്നെ. ഈ സാധനങ്ങളൊന്നും തിരിച്ചെടുക്കണ്ട. അത് നമുക്ക് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒന്ന് ഊരിയിട്ട് ചെയ്താൽ മതി. കണ്ടോ, അല്ലെങ്കിൽ സ്ക്രൂ ബോൾട്ട് കംപ്ലീറ്റ് മാറിപ്പോവും. അത് വാട്ടർ പമ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതുണ്ട്, ഇമ്പലർ ഇതാണ്. വേറെ ഒന്നും വരില്ല ഇതിനകത്ത് ഇവിടെ ഒരു ഓയിൽ സീലുണ്ട്, പിന്നെ ഒരു ബെയറിംഗ് ഉണ്ട്, അത്രയൊക്കെ ഉള്ളൂ. വേറെ ഒന്നും സംഭവിക്കില്ല ഇതിന്. പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഈ ബോൾട്ടുകളൊക്കെ അവിടെ തന്നെ ഇടാം. ഇവിടെ ഇട്ടുണ്ട്, അതൊക്കെ ഇട്ട് വെച്ചാൽ മതി. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ഇതിൻ്റെ സീലൊക്കെ മാറ്റി നമുക്കത് ചെയ്യാം. നമ്മളേ അത് അഴിച്ച കൂട്ടത്തിൽ ആ ഡിസ്റ്റിക്ക് കുത്തണ ആ ഒരു ഇത് മാറ്റി വയ്ക്കണം. കണ്ടോ, അതിനകത്ത് ഒരു അഴുക്കുണ്ട്. പിന്നെ അതിലൂടെ ഓറിങ്ങൊക്കെ ഉള്ളതാണ്. ഓറിങ് അല്ലെങ്കിൽ സീലിലൊക്കെ ഇട്ട് കയറ്റണം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഊരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗമാണ്. ഈ ഭാഗം ഊരി കഴിഞ്ഞാൽ ഓയിൽ പമ്പ് ഇതാണ് ഈ കാണുന്നത്. ഓയിൽ പമ്പ് ഊരിയെടുക്കാം. അപ്പോൾ ഓയിൽ പമ്പ് ഊരാനായിട്ട് ഇനി ഇതുപോലെ തന്നെ ഇവിടെ 10-ൻ്റെ കുറച്ച് ഉണ്ടോ ബോൾട്ടുകളേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരെണ്ണം ഒടിഞ്ഞിരിപ്പുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ ടൈമിംഗ് കവറിൻ്റെ ഒരു ഇതാണ്. അത് നമുക്ക് എടുത്ത് കളയാൻ. ഇനിയിപ്പോൾ കാരണം നമുക്ക് പുറത്ത് കിട്ടിക്കഴിയുമ്പോൾ അത് എടുത്ത് കളയാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അത് എടുത്ത് കളയാനായിട്ട് ഒരു സാധനം കൂടി കാണിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു ടൂളും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്ട. ഗ്രിപ്പ് പ്ലെയർ എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിത്തിരി ഇതിൽ ഊരി കളയാൻ പറ്റും സാധനം. നമ്മളത് ഇടേണ്ടതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനനുസരിച്ചുള്ളൊരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. കണ്ടോ, ഓക്കെ. എന്നിട്ട് ഇത് ഇട്ടിട്ട്
പിടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഊരി പോരാൻ സാധ്യതയുണ്ട്. പോനില്ല, ഒന്നുകൂടിയൊക്കെ ഒന്ന്. ഇപ്പോൾ ഇവിടെ അത് കുറച്ച് ബോൾട്ടുണ്ട് 10-ൻ്റെ, അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഊരിയെടുക്കാം. ഈ ബോൾട്ടുകളും പറഞ്ഞ പോലെ തന്നെ തിരിച്ച് അവിടെ തന്നെ ഇട്ടേക്കണം കേട്ടോ. കാരണം കേട്ടോ ഇതിപ്പോൾ പല ലെങ്ത്താണ്. അപ്പോൾ ഈ ലെങ്ത്ത് വരുന്നത് നമ്മൾ കണ്ടറിയാൻ പറ്റും. ഇവിടുത്തെ എവിടെയാണ് ഏറ്റവും കൂടുതൽ ലെങ്ത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കി ഇടണം. അല്ലെങ്കിൽ അധികം തിരിച്ച് കഴിഞ്ഞാൽ ത്രെഡൊക്കെ പോവും. ഇവിടുത്തെ നല്ല അങ്ങനത്തെ ഒരു 3 എണ്ണം വലുതാണ്. അപ്പോൾ ആ 3 എണ്ണം ഇവിടെ വന്നത് നമ്മൾ നോക്കണം. വലുത് വരാൻ ചാൻസ് ഉള്ളത് ഒരെണ്ണം ഇവിടെയാണ് കണ്ടോ. ഇവിടുത്തെ വലുതുണ്ട്, പിന്നെ ഇത് ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ എടുത്തോളണം. പിന്നെ ഇവിടുത്തെ ഇത് ഊരിക്കഴിഞ്ഞാലാണ് പുള്ളി കൂടെ ഊരിയെടുക്കാം. പുള്ളി ഊരിയെടുത്താലാണ് നമുക്കിത് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പുള്ളി നമുക്ക് ഊരിയെടുക്കണം. പുള്ളി തട്ടിക്കഴിഞ്ഞ് ഊരിപ്പോരും. വലിയ ടൈറ്റൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ടിട്ടൊന്ന് മുട്ടൊരു ഊരിപ്പോരും കേട്ടോ. അങ്ങനെ ഊരിയെടുത്തിട്ടുണ്ട് എന്തായാലും കണ്ടോ. ഇതാണ് ചാവിയാണ് കേട്ടോ. ഇതൊക്കെ പോവാണ്ട് നോക്കണം കേട്ടോ. പോയി കഴിഞ്ഞാൽ പിന്നെ പുലിവാല പിടിച്ച് ഉണ്ടാക്കാൻ നടക്കേണ്ടി വരും. ഇതിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പോവാതിരിക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ തന്നെ ഇടുന്നോട്ടെ. ഇത് ഒരു പീസിൻ്റെ ഓയിൽ സീലിലേക്ക് ഒന്ന് കയറാടിക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇരുന്നോട്ടെ. ഇനി പമ്പ് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഊരിപ്പോരും കണ്ടോ. ഇതാണ് ഓയിൽ പമ്പ് കണ്ടോ. ഓയിൽ പമ്പിൻ്റെ അകത്തുള്ള അവസ്ഥകളാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതിരിക്കണം, അതാണ് ഇത് അഴിക്കാണ്ടൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ കാര്യം. ഇത് വർക്ക് ചെയ്യുന്ന രീതി വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇതിന് കയറുന്നു കേട്ടോ. ഇതാണ് കറങ്ങണ കണ്ട, ഇതിൻ്റെ അകത്ത് കറങ്ങണ ഭാഗം. അപ്പോൾ ഇത് അഴിച്ച് പീസാക്കിയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ വേണമെങ്കിൽ. ഇത് ഇവിടെ കണ്ട ഇത് സക്സസ് ഒന്നും ആവാറില്ല. ഇത് കണ്ട ഇവിടെ സ്ക്രൂ ഉണ്ട്. അഴിച്ചിൻ്റെ പാക്കിംഗ് ഒക്കെ മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അഴിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ കിട്ടില്ല എന്നൊക്കെ അറിയണം കണ്ട. ഇതിലേക്കാണോ ഇതൊക്കെ കയറി വരുന്നത്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ കഴുകാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇത്രയും ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗത്ത് നിന്നൊക്കെ അഴിച്ചെടുക്കാവുന്നതാണ്. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാൻ പറ്റും. ഇത് 2 പീസാണ് ഇത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് അഴിക്കാനുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ഒരു പീസും കൂടി ഉണ്ട് ഇതുപോലെ. അതുകൂടി ഊരി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ 2 ബോൾട്ട് ഊരണം. ഈ ബോൾട്ടുള്ള ഊരണം കേട്ടോ. ഇതെല്ലാം ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് പുറത്തേക്ക് എടുക്കാം. പിന്നെ ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്റ്റർ ആടുകളൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിസ്റ്റൺ ഊരി പുറത്തേക്ക് എടുക്കാം. പിന്നെ നമുക്ക് സുഖമായിട്ട് വാഷ് ചെയ്യാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കൂടി ഊരി കഴിഞ്ഞാലാണ് നമുക്ക് ഇത് പീസാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഊരാം നമുക്ക്. അതിന് 10-ൻ്റെ എന്താ ഇതിൻ്റെ എല്ലാം പാക്കിങ്ങുകളൊക്കെ മേടിക്കേണ്ടി വരും. അതാണ് ഈ എഞ്ചിൻ പണിക്ക് പൈസ വരാൻ്റെ കാര്യം. നമ്മൾ വെറുതെ ക്ലീൻ ചെയ്യാൻ അയക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പണിയുണ്ട്. ഊരട്ടെ. ഇത് കണ്ട, ഇതിനകത്ത് തന്നെ പല സൈസായിരിക്കും. ഇത് കണ്ട, ഇതൊരു സൈസ്, ഇത് 3 ഒരു സൈസാണ്, ഇത് 2. അപ്പോൾ നമ്മൾ നോക്കണം ഏതിൻ്റെ അകത്താണ് വേണ്ട. ഇവിടെ 2-ത്തിലായിരിക്കും വരാൻ സാധ്യത, നീളം കൂടുതൽ കണ്ട. അപ്പോൾ നമ്മൾ ഇട്ട് നോക്കി അവസാനം ഇട്ട് നോക്കണം. ഇട്ട് നോക്കി ഫുൾ ടൈറ്റ് ചെയ്തിട്ടൊക്കെ ഇടാവുള്ളൂ, അല്ലാണ്ട് ഇടരുത്. ഇനി നമുക്കിതൊന്ന് ഊരിയെടുക്കാം. ഇത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓയിൽ സീലിൻ്റെ കപ്പാണ് ഊരിപ്പോരും. ഇത് കണ്ടോ. അപ്പോൾ ഇതിനൊക്കെ പാക്കിങ്ങുകളൊക്കെ ഇനിയെല്ലാം നമ്മൾ തപ്പിയെടുത്തുകൊണ്ട് വരേണ്ടി വരും. ഇനി നമുക്ക് ഇത് ഇട്ട് വയ്ക്കാം. ഇവിടെ തന്നെ എല്ലാം ഇവിടെ തന്നെ ഇട്ട് വയ്ക്കാം. ബാക്കി ഇടാൻ നേരത്തെ നമുക്ക് നോക്കി മുറുക്കാം, ഹൈറ്റൊക്കെ നോക്കിയിട്ട് ഇടാം. അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ മാനുവലിൽ കറക്റ്റായിട്ടുണ്ട്, ഏതൊക്കെ ബോൾട്ടുകൾ ഏതൊക്കെ സൈസിലാണെന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ മാനുവലൊക്കെ PDF ഒക്കെ വെച്ചിട്ട് നോക്കിയിട്ടാലും മതി. 2, 3 എന്നാ ഇത് മാർക്കിംഗ് ഉണ്ട്. ഊരിയെടുക്കാൻ പേടിക്കേണ്ട. അതായത് 1, 2, 3, 4 ഇതിവിടെ 5 വരെ ഉണ്ടാവും. ഈ അറ്റത്ത് 5 വരെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഇത് തുടങ്ങണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി സൈഡിൽ നിന്നാണ് തുടങ്ങണത് കേട്ടോ. ഈ സൈഡിലാണ് ഇതിൻ്റെ പുള്ളി വാട്ടർ പമ്പ് എല്ലാം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അതായത് അപ്പോൾ അത് ഓർത്ത് വയ്ക്കണം, പുള്ളി സൈഡിൽ നിന്നാണ് വരുന്നത്. അപ്പുറത്ത് പിന്നെ വരുന്നത് ക്ലച്ച് ഭാഗമാണ്. ക്ലച്ചിൻ്റെ അല്ല, പുള്ളി സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത് 1, 2, 3, 4 അപ്പോൾ നമുക്ക് ഇനി ഇത് അയക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഈ ഇതിൻ്റെ ഓരോ സ്ലീവുകൾ അയക്കണം. സ്ലീവുകൾ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് സ്ലീവുകളൊക്കെ ഉണ്ട്.
ഈ ഭാഗങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഇത് ഊരിയെടുക്കാൻ പറ്റും. അതായത് പിസ്റ്റണും പുറത്തേക്ക് ഊരിയെടുക്കാം. പിസ്റ്റൺ ഊരിയിട്ടിട്ട് അതുപോലെ ഇട്ട് വയ്ക്കണം. കാരണം അതിലുള്ള സ്ലീവുകളൊന്നും കംപ്ലയിൻ്റ് ഇല്ലെങ്കിൽ നമ്മൾ മാറ്റരുത്. തേയ്മാനം പലതായിരിക്കും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഊരിയെടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഊരിയെടുത്തിട്ട് അവിടെ തന്നെ ഇട്ട് വയ്ക്കണം. എന്നിട്ട് അതങ്ങനെ നിർത്തിക്കൊണ്ട് സ്ലീവുകൾ അതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് മാറ്റി വെക്കണം. ഓരോ പിസ്റ്റൻ്റെ ഓരോ സ്ലീവുകളാണെന്ന് ഓർത്ത് വയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഒരെണ്ണം ഊരി കാണിച്ചു തരാം. എന്നിട്ട് അതുപോലെ എല്ലാം ഊരിയാൽ മതി. ഒരെണ്ണം ഊരിയിട്ട് സ്ലീവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ വേണ്ട 2 നെട്ട് ഊരി എടുക്കുക. എന്നിട്ട് ഇങ്ങനെ പൊക്കിയെടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ അകത്താണ് സ്ലീവ് ഇരിക്കണേ. വേണ്ട, ഇതാണ് സ്ലീവ്. വേണ്ട, അപ്പോൾ ഈ സ്ലീവുകൾ അങ്ങനെ തന്നെ അതേ സ്ലീവുകൾ തന്നെ വയ്ക്കണം. കാരണം തേയ്മാനം പലതിനും പലതായിരിക്കും. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഗതി പണി വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അഴിക്കണത് അതേപടി അപ്പം പിസ്റ്റൺ ഇട്ട് മാറ്റി വെച്ചായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കഴിയാലും മതി. ഇനി നമുക്കിത് സുഖമായിട്ട് കണ്ടത് ഇതിനെ ഇറക്കി കഴിഞ്ഞാൽ ഊരിയെടുക്കാം. കണ്ട ഇത് ഇട്ടിട്ടുണ്ട്. കണ്ട ഇവിടെ സ്ലീവ് ഊരി പോരണുണ്ടെങ്കിൽ അത് നമ്മൾ ഊരിയെടുത്തോളണം. കണ്ട ഈ സ്ലീവ് വല്ല സീനൊന്നുമില്ല കേട്ടോ. സ്ലീവ് നമുക്കിനി അവസാനം നമ്മൾ കയറ്റുന്നതിന് മുമ്പ് ഇത് ഇട്ട് ഇളക്കി നോക്കണം. ഇളക്കം പിന്നെ നമുക്ക് സ്ലീവ് മാറ്റിക്കളയാം. സ്ലീവിന് ഒരു 40 രൂപ വെച്ച് വില വരുന്നുള്ളൂ ഒരെണ്ണത്തിന്. അപ്പോൾ അത് കിട്ടും. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ചരിച്ച് വയ്ക്കാം. ചരിച്ചിട്ട് ഓരോ പിസ്റ്റണിൻ്റെ ഉള്ളിൽ വലിച്ചെടുത്തിട്ട് റിങ്സൊക്കെ കാണിച്ചു തരാം. ആരും ഉണ്ട് കേട്ടോ. ഇത് നമ്പർ നോക്കി വെക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഊരണ ഭാഗം ഏതാണോ 1, 2 പറഞ്ഞിട്ട് നോക്കി വെക്കണം. ഇപ്പോൾ ഇവിടെ പക്ഷേ ഇതിന് ഞങ്ങൾ നോക്കി നോക്കിയപ്പോൾ ആൾറെഡി അവർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് അഴിച്ചിട്ടുണ്ടെന്ന് തോന്നണേ. എന്താ ഇതിനൊക്കെ ഒരേ പോയിന്റിലായിരിക്കും ഡയറക്ഷൻ കണ്ടത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണേ. അതായത് നമ്മൾ പുള്ളി സൈഡിൽ നിന്നായിരിക്കും എല്ലാം സ്റ്റാർട്ട് ചെയ്യണത്. കേട്ടോ 1, 2, 3 അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ അപ്പോൾ ഇതിനകത്ത് ഇവരുടെ മാർക്ക് ഇവിടെ ഉണ്ടാവും. മാർക്കിങ് അവർ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു 4 കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു 4 പഞ്ച് അടിച്ചിട്ടുണ്ട്. ഇതേ 3 പഞ്ച് കണ്ടത്. ഇവിടെ ഒരു 3 പഞ്ചുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പഞ്ച് ഇതൊന്ന് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കണ്ട ഇവിടെ 1 ഇതേ കണ്ട 2 എണ്ണം. ഇവിടെ ഒരു 3 എണ്ണം ഉണ്ട്. 4 എണ്ണം ഉണ്ട്. അങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് എല്ലാം ഊരിയിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റ് പുറത്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിസ്റ്റണുകൾ ഓരോന്നായിട്ട് ഊരിയിട്ട് കാണിച്ചു തരാം. അതാണ് നല്ലത്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ഊരാം. പിന്നീട് ഉണ്ടാവും ഒരു ത്രെഡ് ലോക്കർ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ടൈറ്റ് അടിക്കുന്നത്. നമുക്ക് അത് തന്നെ നോക്കാം. പിന്നെ അടിഞ്ഞ് പോരാതിരിക്കാനാണ്. ഇനി ഇതുപോലെ പൊക്കിയെടുക്കാൻ പോകുന്നില്ലെങ്കിലേ ഏറ്റവും എളുപ്പമുള്ള പണി എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒന്ന് ഇതാക്കണം കേട്ടോ. അതായത് നമ്മളിവിടെ അടി ചതയൊന്നും വീഴരുത് സ്ഥലത്ത്. എന്താ ഇതൊന്ന് പൊക്കിയാൽ മതി 2 സൈഡിലും വെച്ചിട്ട്. കാരണം എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ സീറ്റൊക്കെ പോവും. അവിടെ ഒരു പോന്നിട്ടുണ്ട്. അവിടെ സ്ലീവിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കാണാൻ പറ്റും. അപ്പോൾ സ്ലീവുകൾ ഇപ്പോൾ രണ്ടാമത്തെ നമ്മൾ ഊരിയത്. അപ്പോൾ അത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലും സ്ലീവ് കാണാൻ പറ്റും. കണ്ട ഇവിടെ ഇരിപ്പുണ്ട് സ്ലീവ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ സ്ലീവുകൾ ഇരിക്കണത്. അപ്പോൾ ഇനി ഇവിടെ 2 ഹോളും ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ആ ഹോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ സർക്കുലേറ്റ് ചെയ്യാൻ വരാനായിട്ടാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഓയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സ്ലീവ് ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഈ ഓയിലിൻ്റെ ഉള്ളിൽ കൂടി പോയിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. 2 ഹോൾ ഓപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ അടുത്ത് അഴിക്കാം. അങ്ങനെയല്ല ഞങ്ങൾ അഴിക്കട്ടെ. അഴിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ 3 അഴിച്ചിട്ടുണ്ട്. അവസാനത്തെ അഴിക്കാണ്ട കാണിച്ചു തരാം. എടുക്കുക. പിന്നെ അതേ ഒരു കട്ടിങ് ഉണ്ടാവും. അത് കാണിച്ചു തരാം. അത് കട്ടിങ്ങായിട്ട് വന്ന് നിൽക്കും. അപ്പോൾ അത് നമ്മൾ തിരിച്ചിടാൻ നേരത്ത് നോക്കിയിട്ടാൽ മതി. സ്ലീവിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ കണ്ട ഇതേ ഇവിടെ ഒരു കട്ടിങ് പോലെ ഉണ്ടാവും സ്ലീവിന്. കണ്ട ഓപ്പോസിറ്റ് വരാൻ അതെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സ്ലീവിനും ഉണ്ടാവും ഒരു കട്ടിങ്. കാണിച്ചു തരാം. നോക്കിയാൽ കണ്ട അവിടെ ഇരിപ്പുണ്ട്. ആ സ്ലീവ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. നമുക്കത് എടുക്കാം. ഓരോന്നായിട്ട് കാണിച്ചില്ല. അപ്പോൾ 4ാമത്തെ നമ്മളിത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് കറക്റ്റായിട്ട് വെക്കണം. എവിടേക്കാണ് വെച്ചേക്കണേന്ന് ഓർത്ത് വേണം. ഇനി നമുക്ക് ഊരാളെന്ന് പറഞ്ഞാൽ ഈ ബോൾട്ടുകൾ ഇത്ര ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട ഇവിടെ ഇതുണ്ട് 1, 2, 3, 4, 5. അതായത്
പുള്ളി സൈഡിൽ നിന്ന് കണ്ട ഏജിയുണ്ട് അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് പൊക്കി എടുക്കാം. ക്രാങ്ക് ഷാഫ്റ്റ് പൊക്കി എടുത്തിട്ട് പിസ്റ്റണൊക്കെ പുറത്തേക്ക് എടുക്കാം. ക്രാങ്ക് ഷാഫ്റ്റ് വരട്ടെ. അപ്പോൾ ഈ ബോൾട്ടുകളൊക്കെ ഊരിയാൽ മതി കേട്ടോ. അപ്പോൾ അത് സംഗതി ഇങ്ങനെ ഓരോന്ന് ഊരി എടുക്കാം കേട്ടോ. ഇളക്കി കഴിഞ്ഞ് ഊരിപ്പോരും. ഇതങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ നമ്പറുണ്ട് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. കണ്ട ഇങ്ങനെ നമ്പറുണ്ട്, അതായത് നമ്മൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. ആരോമാർക്കും നമ്പറും കറക്റ്റായിട്ട് വരുള്ളൂ. തിരിച്ചിടാൻ പറ്റില്ല, തിരിച്ചിട്ട് തന്നെ അങ്ങോട്ട് പോകും ആരോമാർക്ക്. അതുകൊണ്ട് അത് പേടിക്കാനില്ല. അപ്പോൾ നമ്മളെപ്പോഴും പുള്ളി സൈഡിൽ നിന്നാണെന്ന് മാത്രം ആലോചിക്കുക. എഞ്ചിൻ്റെ മാർക്കിങ്ങൾ കംപ്ലീറ്റ് ഉണ്ടാവുന്നത് പുള്ളിയുടെ സൈഡിൽ നിന്നാണെന്ന് വിചാരിച്ചാൽ മതി. ടൈമിംഗ് ബെൽറ്റൊക്കെ കിടക്കുന്ന വശത്തുനിന്ന് അപ്പോൾ എല്ലാം ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് പോകുന്നട്ടാ, ഇനിയൊന്നുമില്ല എടുത്തെടുക്കാൻ. ഇനി ക്രാങ്ക് ഷാഫ്റ്റ് ഒക്കെ ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. എന്നിട്ട് എടുത്ത് കഴുകാന്നുള്ള ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. പോയി ഇതാണ് നമ്മുടെ വണ്ടിയുടെ ക്രാങ്ക് ഷാഫ്റ്റ് കേട്ടോ. വേണ്ട സ്ലീവ് ശ്രദ്ധിക്കണം കേട്ടോ, ഊരി തെറിച്ച് വേണ്ടത്. സ്ലീവ് കൂടി ഇരിപ്പുണ്ടരണം. ഇനി നമുക്കേ ഓരോ പിസ്റ്റനായിട്ട് ഊരിയെടുത്ത് അതേമാതിരി ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് ഊരാം. നമ്മളിത് ഓരോന്നായിട്ട് ഊരിയെടുക്കണം കേട്ടോ. പിസ്റ്റൻ്റെ റിങ്സ് 2 റിങ്സ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ഒരു ഓയിലിൻ്റെ റിങ് ഉണ്ട്, ഓയിൽ വരാതിരിക്കാനുള്ള റിങ്, അതാണ് ഊരിയെടുത്തേണ്ടത്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ നമ്പർ ഉണ്ട്, ഞാൻ കാണിച്ചില്ലേ. ഒന്നാമത്തെ കണ്ട ഒരു പോയിൻ്റ് കണ്ട. അപ്പോൾ ഇതൊന്ന് അത് നമുക്ക് ഊരിയെടുക്കാം ഓരോന്നായിട്ട്. ഇനി രണ്ടാമത്തെ നമുക്ക് ഊരാം. രണ്ടാമത്തെ പിസ്റ്റൻ്റെ ഊരിയെടുത്തിട്ടുണ്ട് കണ്ട കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്കിനി എല്ലാ പിസ്റ്റണും ഊരി കറക്റ്റായിട്ട് മാറ്റി വയ്ക്കണം. കുറേ അത് തട്ടാതെയൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക് കിടക്കാം. ഊരി എടുത്തിട്ട് ബാക്കി ആ സ്ലീവുകൾ അവിടെ തന്നെ ഇട്ട് വെച്ചിട്ട് നമുക്ക് മുറുക്കി വയ്ക്കാണ്ട് കഴുകാൻ നേരത്തെ നമുക്ക് ഓരോന്ന് ഇനി ചെയ്യാം. ഓക്കെ, അപ്പോൾ 4 പിസ്റ്റൺ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ വാഷിങ്ങാണ്. കംപ്ലീറ്റ് ഇത് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് പക്കയാക്കണം. എന്നാലാണ് ഇനി അടുത്ത പരിപാടിക്ക് നടക്കുള്ളൂ. റിങ്സ് ഒന്നും അപ്പോൾ നൈസായിട്ട് ഊരിയെടുക്കാൻ പറ്റി ഊരിയെടുക്കാവുള്ളൂ കേട്ടോ, അതൊന്നും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നോക്കട്ടെ, ഇളക്കമൊക്കെ ഉണ്ടാകും. പിന്നെ ഇളക്കമൊന്നുമില്ല. ഇനി നമുക്ക് ഓരോ ആ ഊരിയ കാര്യങ്ങൾ ഇവിടെ ഇടാം. ഇതിപ്പോൾ എത്രാമത്തെയാണ്? ഇത് 4ാമത്തെയാണ്. അപ്പോൾ കണ്ട ഈ ഒരു കണ്ടീഷനിലാണ്ട ഇതിനകത്ത് കിടക്കണേ സ്ലീവ് കണ്ട ഇതുപോലെ കിടക്കും. അപ്പോൾ ഇതൊക്കെ ഇനി കംപ്ലീറ്റ് നമുക്ക് പിന്നെ ഇവിടെ ഊരാട്ടോ. ഇതൊക്കെ കണ്ട ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് ഊരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കഴുകാം. എന്നിട്ട് പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ ഇതുപോലെ ഓയിലിൻ്റെ ആ ഒരു സീലൊക്കെ ഉണ്ട് ഇവിടെ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാം. പിന്നെ ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. കംപ്ലീറ്റ് എല്ലാം അവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ ഇനി ഡീസലും നമ്മുടെ കാറും ഇല്ലേ, അലക്കാരം എന്ന് പറഞ്ഞ സാധനം ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ ഒക്കെ പോവും. അപ്പോൾ നമുക്ക് എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനി സെറ്റ് ചെയ്യാം. അപ്പോൾ സെറ്റിങ് വീഡിയോയിൽ വിശദമായിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ നോക്കണം. കാരണം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അഴിക്കുമ്പോൾ നമുക്ക് ചെളിയും ഇതൊക്കെയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് ഓയിലൊക്കെ ഇട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലിയറായിട്ട് ഈ സംഭവങ്ങൾ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പോൾ ക്ലച്ച് ഡിസ്ക് സെറ്റ് ചെയ്യണ രീതിയെല്ലാം പറഞ്ഞുതരാം കേട്ടോ കറക്റ്റായിട്ട്. കാരണം ഇന്നത്തെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായി ക്ലച്ച് ഡിസ്ക് എങ്ങനെയാണ് അതൊക്കെ ചെയ്യണതെന്ന്, അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ, അതായത് അടുത്ത പാർട്ടിലായിട്ട് നമുക്ക് ബാക്കി സെറ്റിങ് തുടങ്ങാം. ക്ലീൻ ചെയ്യണ വീഡിയോ ഇപ്പോൾ വേണ്ട, ഡീസലും ഇത് വെച്ച് ക്ലീൻ ചെയ്യുക, അതാണ് ഉള്ളൂ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.